കോൺഫിഡൻസിന്റെ പര്യായം എന്ന് വ്യാഖ്യാനിക്കാൻ കഴിയുള്ള സ്ട്രൈക്കർമാർക്കിടയിലെ സുൽത്താനാണ് സ്വീഡിഷ് ഇതിഹാസ താരമായ സ്ലാറ്റാൻ ഇബ്രാഹിമോവിച്ച്. ഫീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബുണ്ടസ്ലീഗ ഒഴിച്ച് യൂറോപ്പിലെ മിക്ക ലീഗുകളിലേക്കും ദേശാടനം നടത്തി തന്റെ പ്രതിഭ തെളിയിച്ച ചുരുക്കം ചില വീരയോദ്ധാക്കളിൽ ഒരാളാണ് സ്ലാട്ടാൻ. പോകുന്നിടത്തെല്ലാം തന്റെ തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും വളരെയധികം പരിശ്രമിച്ചിട്ടുള്ള ആളാണ് സ്ലാട്ടാൻ. അദ്ദേഹത്തിന്റെ പല കോട്സുകളും നമുക്ക് അഹങ്കാരത്തിന്റെ ധ്വനികളായി തോന്നുമെങ്കിൽ കൂടി യഥാർത്ഥത്തിൽ തന്റെ കഴിവിലുള്ള ആത്മവിശ്വാസമാണ് അത്തരത്തിൽ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചിരുന്നത്. ഇത്തരത്തിലുള്ള കോട്സ് ഈ 38-ാം വയസ്സിലും സ്ലാട്ടാൻ മൊഴിയുന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റർത്ഥം മാത്രമേ ഉള്ളൂ. വയസ്സ് കൂടുന്തോറും അദ്ദേഹത്തിന്റെ കഴിവിലുള്ള കോൺഫിഡൻസ് കൂടുക മാത്രമാണ് ചെയ്തത്. ഫ്രാൻസിലെ തന്റെ PSG-യുമായിട്ടുള്ള അംഗത്തിനു ശേഷം 2020 ജനുവരി മാസത്തിലാണ് സ്ലാട്ടാൻ ഇറ്റലിയിലേക്ക് തിരിച്ചുവരാൻ തീരുമാനിക്കുന്നത്. മുൻപ് യുവന്റസിനു വേണ്ടിയും AC Milan വേണ്ടിയും ഇന്റർമിലാനു വേണ്ടിയും സെറിയയിൽ കളിച്ചിട്ടുള്ള സ്ലാട്ടാൻ ഇത്തവണ തിരിച്ചുവരാൻ പോകുന്നത് പഴയ പ്രതാപമൊക്കെ മങ്ങിയിട്ടുള്ള മിഡ് ടേബിൾ ടീം പോലെ ആയി കഴിഞ്ഞിട്ടുള്ള AC Milanലേക്കാണ്. അങ്ങനെ 2020 ജനുവരി മാസത്തിൽ സ്ലാട്ടാൻ AC Milanലേക്ക് മടങ്ങിവരുന്നു. സ്ലാട്ടന്റെ ഈ രണ്ടാമത്തെ AC Milan വരവിൽ AC Milan ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ജനുവരി മാസത്തിൽ AC Milan വേണ്ടി സംപ്ടോറിയക്കെതിരെ ബെഞ്ചിൽ നിന്നും വന്ന് സ്ലാട്ടാൻ കളിക്കാനിറങ്ങുമ്പോൾ AC Milanന്റെ ടേബിളിലെ സ്ഥാനം 12-ാമതായിരുന്നു. ആ മത്സരം 0-0 എന്ന നിലയിൽ അവസാനിച്ചെങ്കിൽ കൂടി സ്ലാട്ടാൻ AC Milanന്റെ ഫസ്റ്റ് ടീമിൽ പിന്നീട് ഇടം നേടിയിരുന്നു. വെറുതെ ഫസ്റ്റ് ടീമിൽ ഇടം നേടുകയല്ല സ്ലാട്ടാൻ ചെയ്തത്. സ്റ്റെഫാൻ പിയോളിയുടെ കീഴിൽ തളർന്നു കിടന്നിരുന്ന AC Milan ഒരു പുത്തനുണർവ് നൽകാൻ സ്ലാട്ടാൻ കഴിഞ്ഞു. ചന്ദനം ചാരിയാൽ ചന്ദനം അണക്കുമെന്ന് പറയുന്നത് പോലെ സ്ലാട്ടാന്റെ ലഹരി പിടിപ്പിക്കുന്ന കോൺഫിഡൻസ് AC Milanന്റെ ടീമിൽ മൊത്തം പടർന്നു പന്തലിച്ചു കഴിഞ്ഞിരുന്നു. സ്റ്റെഫാൻ പിയോളിക്ക് പകരം ബുണ്ടസ് ലീഗയിലെ RB Leipzig മാനേജറായിരുന്ന റാൾഫ് റൈനിക്കിനെ നിയമിക്കാൻ വരെ AC Milan അധികൃതർ തീരുമാനിച്ചിരുന്നു. പക്ഷേ സ്ലാട്ടാന്റെ വരവോടുകൂടി ഒരവസരം കൂടി പിയോളിക്ക് കൊടുക്കാൻ അവർ തീരുമാനിച്ചു. ഇതിനെല്ലാം ഉൾപ്രേരകമായത് സ്ലാട്ടാൻ തന്നെയായിരുന്നു. സ്ലാട്ടാൻ വെറും കോൺഫിഡൻസ് മാത്രമല്ല ടീമിനു വേണ്ടി സംഭാവന ചെയ്തത്. 9 ഗോളുകളും 5 അസിസ്റ്റുകളും നേടി ഇന്റർ മിലാനും AC Milanനും വേണ്ടി സെറിയയിൽ 50 ഗോളുകൾ നേടുന്ന ആദ്യത്തെ പ്ലെയർ എന്ന ബഹുമതി കൂടിയും അദ്ദേഹം നേടി. ഇനി നമുക്ക് കുറച്ച് കണക്കുകളിലേക്ക് എത്തി നോക്കാം. സ്ലാട്ടാൻ വരുന്നതിന് മുമ്പ് AC Milan 22 മത്സരങ്ങൾ കളിച്ചിരുന്നു. കളിച്ച 22 മത്സരങ്ങളിൽ 8 വിജയങ്ങളും 8 പരാജയങ്ങളും 6 സമനിലകളുമായി വളരെ ദയനീയമായ അവസ്ഥയിലായിരുന്നു AC Milan. അടിച്ച ഗോളുകളേക്കാൾ കൂടുതൽ വഴങ്ങിയ ഗോളുകൾ. 25 ഗോളുകൾ അടിച്ചപ്പോൾ 30 ഗോളുകളാണ് അവർ വഴങ്ങിയത്. വിന്നിംഗ് പെർസെന്റേജ് ആകട്ടെ 36.4% മാത്രം. ഒരു കാലത്ത് പ്രതിരോധത്തിന്റെ ഉരുക്കുകോട്ടയായിരുന്ന AC Milan ഒരുപാട് ഗോളുകൾ വഴങ്ങി സെറിയ ടേബിളിൽ 12-ാം സ്ഥാനത്ത് നിൽക്കുമ്പോഴായിരുന്നു സ്ലാട്ടാന്റെ വരവ്. ഇനി സ്ലാട്ടാൻ എന്ന പുലി വന്നതിനു ശേഷമുള്ള സെറിയയിലെ AC Milanന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം വന്നതിനു ശേഷം AC Milan 15 മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 10 വിജയങ്ങളും 3 സമനിലകളും വെറും 2 പരാജയങ്ങളും മാത്രമാണുള്ളത്. അതായത് വിന്നിംഗ് പെർസെന്റേജ് 66.6% ഉയർന്നിരിക്കുന്നു. അടിച്ച ഗോളുകളുടെ എണ്ണം 35 വഴങ്ങിയ ഗോളുകളുടെ എണ്ണം വെറും 18 മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതോടെ AC Milanന്റെ ടേബിളിലെ സ്ഥാനം 6-ാമതായി കുതിച്ചുയർന്നിരിക്കുന്നു. ഇതോടെ യൂറോപ്പ ലീഗിലേക്ക് കൂടി യോഗ്യത അവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം സ്റ്റീഫൻ പിയോളിയുടെ AC Milan സാധ്യമാകുന്നത് ജനുവരിയിലുള്ള സ്വീഡിഷ് പുലിയുടെ വരവിന് ശേഷം മാത്രമാണ്. ഇത്രയധികം ഒരു ടീമിന് ഇൻഫ്ലുവൻഷ്യൽ ആകുന്നത് സ്ലാട്ടാൻ തന്റെ 38-ാമത്തെ വയസ്സിലാണെന്ന് ഓർക്കണം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടൊറീനോക്കെതിരെ 2 ഗോളുകൾ അടിച്ചതിനു ശേഷം സ്ലാട്ടാൻ ഇപ്രകാരമാണ് പറഞ്ഞത്: എല്ലാവരും പറയുന്നു എനിക്ക് വയസ്സായെന്ന്, ഞാൻ ടയേർഡായെന്ന്. പക്ഷേ അവരോടെല്ലാം എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, ഞാൻ ജസ്റ്റ് വാമപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേയുള്ളൂ എന്ന്. എന്തായാലും വർഷം കൂടുന്തോറും പ്രായം കുറയുന്ന സ്ലാട്ടാൻ എന്ന ഇതിഹാസം അടുത്ത വർഷവും മിലാന്റെ അങ്കത്തട്ടിൽ തന്നെ കാണും. സെറിയ
കൊഴുക്കുക തന്നെ ചെയ്യും. വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കൃത്യമാണെന്നറിയാം. പക്ഷേ സ്ലാട്ടന്റെ ഈ രണ്ടാം വരവിൽ എസി മിലാനെ തങ്ങളുടെ പഴയ പ്രതാപത്തിന്റെ തൊട്ടടുത്തേക്കെങ്കിലും ഉയർത്തിപ്പിടിക്കാൻ ഈ സ്വീഡിഷ് ഇതിഹാസ താരത്തിന് കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായി നമുക്ക് കണക്കാക്കേണ്ടി വരും. ഫീഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡ് കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ.